कृष्णभक्ताय भक्ताय प्रभुपाद बंधु मत्संगिन मद्गुरो मन्महादना कृष्णारगमत्पाद्यामदानन्दा नमोस्तुते। ग्रंथराय श्रीमद्भागवतम की श्रीमद्भागवतम षष्ठस्कंदम 16 अध्याയം ശ്ലോകം 37. ചിത്തഗുരു മഹാരാജാവിന്റെ പ്രാർത്ഥനകൾ തുടർന്നാണ് കാണല്ലോ സ്ക്രീൻ അല്ലേ? കാണാം രുചി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ ഇത്യാദിവിരേഷകിലാവൃതഃ സപ്തഭിർദശഗുണോത്തര അണ്ഡൈകോശഃ യത്ര പദത്യനുകൽപഃ സഹാണ്ഡകോടികോടിഭിः തദനന്തഃ. ഇത്യാദിവിരേഷകിലാവൃതഃ സപ്തഭിർദശഗുണോത്തരൈണ്ടകോശഃ യത്ര പദത്യനുകൽപഃ സഹാണ്ഡകോടികോടിഭിः തദനന്തഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യാദിവിരേഷകിലാവൃതഃ സപ്തഭിർദശഗുണോത്തരൈണ്ടകോശഃ യത്ര പദത്യനുകൽപഃ സഹാണ്ഡകോടികോടിഭിः തദനന്തഃ. കേൾക്കുന്നില്ല പ്രഭുജി? കേൾക്കാൻ പാടില്ല പ്രഭുജി. മഴയായതുകൊണ്ട് ചില പ്രശ്നമുണ്ടാവുന്നുണ്ട്. ഇത്യാദിവിരേഷകിലാവൃതഃ സപ്തഭിർദശഗുണോത്തരൈരണ്ഡകോശഃ യത്ര പദത്യനുകൽപഃ സഹാണ്ഡകോടികോടിഭിः തദനന്തഃ. ഹരേ കൃഷ്ണ പ്രഭുജി.
ശകിലാവൃതാഃ സപ്തഭേദശ യത്ര പദകോടികോടിഭിസ്തദന ഓക്കെ മാതാജി, പിന്നീട് ചൊല്ലാം. പ്രഭുജി? കേട്ടിരുന്നു. ചെറിയ നെറ്റ്വർക്കിന് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, മാലതി ശ്യാമദേവിദാസ് മാതാജി ചൊല്ലും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ചിത്യാദിപീരേഷ കിലാവൃത സപ്തഭീർദശ ഗുണോത്തരൈരണ്ഡകോശഃ യത്ര പദത്യനുകൽപഃ സഹാണ്ഡകോടികോടിഭിസ്തദനന്ദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. രാമേന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സിദ്ധ്യതിപിരേഷ കിലാമൃത സപ്തഭിർദശ ഗുണോത്തരൈ അണ്ഡകോശഃ യത്ര പദത്യനുകൽപ സഹാണ്ഡകോടികോടിഭിസ്തദനന്ദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാശ്രീ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യാദിവിരേഷ കിലാവൃതഃ സപ്താഭിർദശ ഗുണോത്തരണ്ഡകോശഃ യത്ര പദത്യനുകൽപഃ സഹാണ്ഡകോടികോടിഭിസ്തദനന്ദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സിദ്ധ്യാദിവീര കിലാവൃതഃ സപ്തഭീർദശ ഗുണോത്തരൈരണ്ഡകോശഃ യത്ര പദത്യനുകൽപഃ സഹാണ്ഡകോടികോടിഭിസ്തദനന്ദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചിത്യാദിവിരേഷ കിലാവൃതഃ സപ്തഭിർദശ ഗുണോത്തരൈരണ്ഡകോശഃ യത്ര പദത്യനുകൽപഃ സഹാണ്ഡകോടികോടിഭിസ്തദനന്ദഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ചൊല്ലു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്ഷിത്യാദിവിരേഷ കിലാവൃതഃ സപ്തഭിർദശ ഗുണോത്തരൈരണ്ഡകോശഃ യത്ര പദത്യനുകൽപഃ സഹാണ്ഡകോടികോടിഭിസ്തദനന്ദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്ഷിത്യാദിഭിരേഷ കിലാവൃതഃ സപ്തഭിർദശ ഗുണോത്തരൈരണ്ഡകോശഃ യത്ര പദത്യനുകൽപഃ സഹാണ്ഡകോടികോടിഭിസ്തദനന്ദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സിന്ധുസിക്ക മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്ഷിത്യാദിവിരേഷ കിലാവൃതഃ സപ്തഭിർദശ ഗുണോത്തരൈരണ്ഡകോശഃ യത്ര പദത്യനുകൽപഃ സഹാണ്ഡകോടികോടിഭിസ്തദനന്ദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്ഷിത്യാദിവിരേഷ കിലാവൃതഃ സപ്തഭിർദശ ഗുണോത്തരൈരണ്ഡകോശഃ യത്ര പദത്യനുകൽപഃ സഹാണ്ഡകോടികോടിഭിസ്തദനന്ദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ചിത്യാദിഭിരേഷ കിലാവൃതാഃ സപ്തഭിർദശ ഗുണോത്തരൈരണ്ഡകോശഃ യത്ര പദത്യനുകൽപഃ സഹാണ്ഡകോടികോടിഭിസ്തദനന്ദഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അസ്ലാം മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശിത്യാദിവീരേഷ കിലാവൃത സപ്തഭിർദശ ഗുണോത്തരൈരണ്ഡകോശ യത്ര പദത്യനുകൽപ
സഹാണ്ഡകോടികോടിഭിസ്തദനന്തഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനാണ് മാറ്റി. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी. ശരി. ओम नमो भगवते वासुदेवाय. शित्याभिरेष किलावृतः सप्तभिर्दशगुणोत्तरण्डकोशः यत्र पदत्रिण्यकल्पः सहाण्डकोटि विस्तदनन्दः. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. ഹരേ शारदा शुभास्मदे दस्मदति. हरे कृष्ण प्रभु. हरे कृष्ण. ओम नमो भगवते वासुदेवाय. चित्यादिवीरेश किलावृतः सप्तभिर्दश गुणोत्तरैरण्डकोशः यत्र पतत्यानुकल्पः सहाण्डकोटिविस्तदनन्दः. हरे कृष्ण. हरे कृष्ण. शारदा जी नंबर मदति. हरे कृष्ण. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. चित्यादिभिरेष किलावृतः सप्तभिर्दश गुणोत्तरैरण्डकोशः यत्र पदैत्यनुकल्पः सहाण्डकोटिकोटिभिस्तदनन्दः. हरे कृष्ण प्रभु जी. हरे कृष्ण. वसंत माता जी. हरे कृष्ण. हरे कृष्ण प्रभु जी. वेलकम. हरे ओम नमो भगवते वासुदेवाय. शित्याभिरेष किलावृतः सप्तभिर्दश गुणोत्तरैरण्डकोशः यत्र पतत्यनुकल्पः सहाण्डकोटिकोटिभिस्तदनन्दः. हरे कृष्ण प्रभु जी. हरे कृष्ण. स्वर्णप्रभा माता जी. हरे कृष्ण प्रभु जी. कृष्ण. ओम नमो भगवते वासुदेवाय. क्षित्यादिभिरेष किलावृतः सप्तभिर्दश गुणोत्तरैरण्डकोशः यत्र पदत्रिणुकल्पः सहाण्डकोटिकोटिभिस्तदनन्दः. हरे कृष्ण प्रभु जी. हरे कृष्ण. ഓക്കെ, മറ്റുള്ളവർക്ക് നമുക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം. ഇതിന്റെ ഓരോ ലോകവും 7 പാളികളാൽ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, സമഗ്രശക്തി, അഹങ്കാരം ഒരു ലോകത്തേക്കാൾ 10 മടങ്ങ് അടുത്തത് എന്ന നിലയിൽ ആവരണം ചെയ്യപ്പെട്ടിരുന്നു. ഈ ഒരു പ്രപഞ്ചത്തിന് പുറമെ എണ്ണമറ്റ ലോകങ്ങളുണ്ട്. അവയെല്ലാം അപരിമിതമാം വിധം ബൃഹത്താണെങ്കിലും പരമാണുക്കളെ പോലെ അങ്ങയിൽ സഞ്ചരിക്കുന്നു. അതിനാൽ അപരിമിതൻ അഥവാ അനന്തൻ എന്ന് വിളിക്കപ്പെടുന്നു. ബ്രഹ്മസംഹിത 5:48 പറയുന്നു, യശ്വൈകനിശ്വസിതകാലമതാവലംബ്യ ജീവന്തിലോമ വിലജാ ജഗദണ്ഡനാഥഃ വിഷ്ണുർമഹാൻ സഹൈവേസ്യ കലാവിശേഷോ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഭൗതിക സൃഷ്ടിയുടെ മൂലം കാരണസമുദ്രത്തിൽ ശയിക്കുന്ന മഹാവിഷ്ണുവാണ്. ആ സമുദ്രത്തിൽ ശയിക്കുന്നതിനിടയിൽ അദ്ദേഹം ഉച്ഛസിക്കുമ്പോൾ കോടിക്കണക്കിന് ലോകങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും അദ്ദേഹം ശ്വസിക്കുമ്പോൾ അവയെല്ലാം സംഹരിക്കപ്പെടുകയും ചെയ്തു. വിഷ്ണുവിന്റെ ഗോവിന്ദന്റെ ഒരു ഭാഗത്തിന്റെ സമഗ്ര ഭാഗമാണ് ഈ വിഷ്ണു. യസ്യ കലാവിശേഷ. കല എന്ന വാക്ക് ഒരു സമഗ്ര ഭാഗത്തെ പരാമർശിക്കുന്നു. കൃഷ്ണനിൽ നിന്ന് അഥവാ ഗോവിന്ദനിൽ നിന്നും ബലരാമൻ വരുന്നു. ബലരാമനിൽ നിന്നും സംഘർഷനിൽ നിന്നും നാരായണനിൽ നിന്നും രണ്ടാമത്തെ സംഘർഷനിൽ നിന്നും മഹാവിഷ്ണുവിൽ നിന്നും ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നും ക്ഷീരോദകശായി വിഷ്ണു എല്ലാ ലോകങ്ങളെയും നിയന്ത്രിക്കുന്നു. അനന്തം, അപരിമിതം എന്നതിന്റെ സാരത്തെക്കുറിച്ചുള്ള ഒരാശയം ഇതിൽ നിന്ന് ലഭിക്കും.
ഭഗവാന്റെ അപരിമിതമായ ശക്തിയെക്കുറിച്ചും അസ്തിത്വത്തെക്കുറിച്ചും എന്തു പറയാൻ? ഈ ശ്ലോകം പ്രപഞ്ചത്തിന്റെ ആവരണങ്ങളെ കുറിച്ചിട്ട്, അഥവാ സപ്തദശ ഗുണോത്തരേർ അണ്ഡകോശക. ആദ്യത്തെ ആവരണം ഭൂമി, രണ്ടാമത്തേത് ജലം, മൂന്നാമത്തേത് അഗ്നി, നാലാമത്തെ ആവരണം വായു, അഞ്ചാമത്തേത് ആകാശം, ആറാമത്തേത് സമഗ്ര ഭൗതിക ശക്തി, ഏഴാമത്തെ ആവരണം മിഥ്യാഹങ്കാരം. ഭൂമിയുടെ ആവരണത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഓരോ ആവരണവും തൊട്ടു മുമ്പുള്ളതിൽ നിന്നും 10 മടങ്ങ് വലുതാണ്. അപ്രകാരം ഓരോ പ്രപഞ്ചവും എത്ര വലുതാണെന്നും എത്ര ദശലക്ഷം പ്രപഞ്ചങ്ങളുണ്ടെന്നും ഒക്കെ നമുക്ക് ഊഹിക്കാൻ മാത്രമേ കഴിയൂ. ഭഗവത്ഗീത 10:42 ഭഗവാൻ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ അഥവാ ബഹുനൈതേന കിം ചാതേന തവാർജുന വിഷ്ടഭ്യാഹമിദം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. അഥവാ ബഹുനൈതേന കിം നാതേന തവാർജുന വിഷ്ടഭ്യാഹം ഇദം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. പക്ഷെ അർജുന, ഇതെല്ലാം ഇത്ര വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്തിനാണ് എൻ്റെ ഒരു ചെറിയ അംശം കൊണ്ട് എല്ലായിടത്തും വ്യാപിച്ച് ഞാൻ ഈ സമസ്ത പ്രപഞ്ചത്തെയും താങ്ങി നിർത്തുന്നു? പരമോന്നതനായ ഭഗവാന്റെ ശക്തിയുടെ 4 കൊണ്ട് മാത്രം സമസ്ത ഭൗതിക പ്രപഞ്ചവും ആവിഷ്കൃതമാകുന്നു. അതിനാൽ അദ്ദേഹം അനന്തൻ എന്ന് വിളിക്കപ്പെടുന്നു. പ്രഭുപാദ് കി ജയ്. 38ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷയതൃശോ നരപശവോ യ ഉപാസതേ വിഭുതീർണ പരം ത്വാം തേഷാമാശിഷൈശ തദനു വിനശ്യന്തി യഥാ രാജകുലം. വിഷയതൃശോ നരപശവോ യ ഉപാസതേ വിഭൂതീർണ പരം ത്വാം തേഷാമാശിഷൈശ തദനു വിനശ്യന്തി യഥാ രാജകുലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നരപശവോ യാ ഉപാസതേ വിഭൂതിർന പരം ത്വാം തേഷാമാശിഷൈശ തദനു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷയതൃശോ നരപശവോ യ ഉപാസതേ വിഭൂതിർനപരം ത്വാം തേഷാമാശിഷൈശ്ച തദന്യു വിനശന്തി യഥാ രാജകുലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷയതൃശോ നരപശവോ യ ഉപാസതേ വിഭുതീർണ പരം ത്വാം തേഷാമാശിഷൈശ തദനു വിനശ്യന്തി യഥാ രാജകുലം. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷയതൃശോ നരപശവോ യ ഉപാസതേ വിഭൂതിർന പരം ത്വാം ശേഷാമാശിഷൈശ തദനു വിനശ്യന്തി യഥാ രാജകുലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷയാദൃശോ നരപശവോ യ ഉപാസതേ വിഭുതീർണ പരം ത്വാം തേഷാമാശിഷ ഈശ തദനു വിനശ്യന്തി യഥാ രാജകുലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷയതൃഷോ നരപശവോ യാ ഉപാസതേ വിഭൂതിർന പരം ത്വാം തേഷാമാശിഷ ഈശാ തദനു വിനശ്യന്തി യഥാ രാജകുലം. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഹരേ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷയതൃഷോ നരപശവോ യ ഉപാസത്തെ വിഭൂതിർന പരം ത്വാം തേഷാമാശിഷ ഈശ തദനു വിനശ്യന്തി യഥാ രാജകുലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീരഞ്ജനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷയതൃഷോ നരപശവോ യ ഉപാസതേ വിഭൂതിർന പരം ത്വാം തേഷാമാശിഷ ഈശ തദനു വിനശ്യന്തി യഥാ രാജകുലം. ഓം തത്സദിതി. ഹരി ഓം തത്സദിതി. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷയതൃഷോ നരപശവോ യ ഉപാസതേ വിഭൂതിർന പരം ത്വാം തേഷാമാശിഷ ഈശ തദനു വിനശ്യന്തി യഥാ രാജകുലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനുപ്രതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷയതൃഷോ നരപശവോ യ ഉപാസത്തെ വിഭൂതിർന പരം ത്വാം തേഷാമാശിഷ ഈശ തദനു വിനശ്യന്തി യഥാ രാജകുലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷയതൃഷോ നരപശവോ യാ ഉപാസതേ വിഭൂതിർന പരം ത്വാം തേഷാമാശിഷ ഈശ തദനു വിനശ്യന്തി യഥാ രാജകുലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷയതൃഷോ നരപശവോ യ ഉപാസത്തെ വിഭൂതിർന പരം ത്വാം തേഷാമാശിഷ ഈശ തദനു വിനശ്യന്തി യഥാ രാജകുലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ ഭഗവാനെ, പരമോന്നതനെ, ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി ദാഹിക്കുകയും വിവിധ ദേവന്മാരെ ആരാധിക്കുകയും ചെയ്യുന്ന ബുദ്ധിഹീനരായ വ്യക്തികൾ മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ മൃഗങ്ങളെക്കാൾ ഒട്ടും ശ്രേഷ്ഠതല്ല. അവരുടെ മൃഗീയ പ്രവണതകൾ നിമിത്തം അവർ അങ്ങയെ ആരാധിക്കുന്നതിൽ പരാജയമടയുകയും അങ്ങയുടെ മഹത്വത്തിന്റെ സ്ഫുരണങ്ങൾ മാത്രമായ നിസ്സാരരായ ദേവന്മാരെ ആരാധിക്കുകയും ചെയ്തു. ദേവന്മാരുൾപ്പെടെ സമസ്ത ലോകവും നശീകരിക്കപ്പെടുമ്പോൾ അവരിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങളും ഇല്ലാതാകുന്നു. അധികാരമില്ലാതാകുന്ന ഒരു രാജാവിന്റെ മഹാമനസ്കതയും ഇല്ലാതാകുന്നത് പോലെ. ഭാവാത്മേസി ഭക്തിവേദാന്ത സ്വാമി ഭഗവത്ഗീത 7:20 പറയുന്നു, കാമസ്തസ്തേ ഹൃതജ്ഞാന പ്രപത്യന്തേ അന്യദേവതഃ. ഭൗതികാഗ്രഹങ്ങളാൽ മനസ്സ് വക്രമാക്കപ്പെട്ടവർ ദേവന്മാർക്ക് ആത്മസമർപ്പണം ചെയ്യുന്നു. അതുപോലെ ഈ ശ്ലോകം ദേവാരാധനയെ അപലപിക്കുന്നു. ദേവന്മാരോട് നമുക്ക് നമ്മുടെ ആദരവ് പ്രകടിപ്പിക്കാം, പക്ഷേ അവർ ആരാധ്യാർഹരല്ല. ദേവന്മാരെ ആരാധിക്കുന്നവർ ബുദ്ധി നഷ്ടപ്പെട്ടവരാണ്. ഹൃതജ്ഞാന. എന്തുകൊണ്ടെന്നാൽ സമഗ്ര ലൗകിക ആവിഷ്കാരവും സംഹരിക്കപ്പെടുമ്പോൾ പ്രപഞ്ചത്തിലെ ഓരോ വിഭാഗത്തിന്റെയും മുഖ്യന്മാർ മാത്രമായ ദേവന്മാരും തുടച്ചു നീക്കപ്പെടുമെന്ന് അവരെ ആരാധിക്കുന്നവർക്കറിയില്ല. ദേവന്മാർ തുടച്ചു നീക്കപ്പെടുമ്പോൾ ബുദ്ധിഹീനരായ മനുഷ്യർക്ക് അവർ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളും ഇല്ലാതാകും.
അതുകൊണ്ട് ഭക്തൻ ദേവന്മാരെ ആരാധിക്കുന്നവരുടെ ഭൗതിക ഐശ്വര്യങ്ങൾക്ക് വേണ്ടി പരക്കം പായരുത്. മറിച്ച് അവന്റെ എല്ലാ അഭിലാഷങ്ങളും സഫലമാക്കുന്ന ഭഗവാന് വേണ്ടിയുള്ള സേവനങ്ങളിൽ മുഴുകണം. കാമ സർവകാമോ വാ മോക്ഷകാമോ ഉദാരതി തീവ്രേണ ഭക്തിയോഗേന യജേതാ പുരുഷം പരം. ഭൗതികാഗ്രഹങ്ങൾക്ക് വേണ്ടിയായാലും ഭൗതികാഗ്രഹങ്ങളിൽ നിന്ന് മുക്തിക്ക് വേണ്ടിയായാലും വിശാല ബുദ്ധിയുള്ള ഒരു വ്യക്തി എല്ലാ അർത്ഥത്തിലും നിർബന്ധമായും പരമപരിപൂർണന പരമദിവ്യപുരുഷനായ ഭഗവാനെ ആരാധിക്കണം. ശ്രീമദ് ഭാഗവതം 2:3 പറഞ്ഞു. പരിപൂർണനായ ഒരു മനുഷ്യജീവിയുടെ ധർമ്മമാണിത്. രൂപം മനുഷ്യന്റേതും കർമ്മം മൃഗത്തിൻ്റെതുമായ ഒരുവൻ നരപശു അഥവാ ദ്വിപാദ പശു, ഇരുകാലി മൃഗം എന്ന് വിളിക്കപ്പെടുന്നു. കൃഷ്ണാബോധത്തിൽ തൽപരനല്ലാത്ത ഒരു മനുഷ്യജീവിയെ ഇവിടെ നരപശു എന്ന് അപലപിക്കുന്നു. ഈ ശ്ലോകം കൂടി നോക്കാം. 39. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമധിയസ്ത്വയി രചിതാ ന പരമരോഹന്തി യഥാ കരംബ ബീജാനി നാനാത്മന്യ ഗുണമയേ ഗുണഗണതോ അസ്യ ദ്വന്ദ്വജാലാനി. കാമദ്വൈസ്ത്വയി രചിത ന പരമരോഹന്തി യഥാ കരംബ ബീജാനി നാനാത്മന്യ ഗുണമയേ ഗുണഗണതോ അസ്യ ദ്വന്ദ്വജ്വാലാനി. അല്ലയോ പരമോന്നതനായ ഭഗവാനെ, എല്ലാ അറിവുകളുടെയും ഉറവിടങ്ങളും ഭൗതിക ഗുണങ്ങൾക്ക് അതീന്ദ്രിയരും ഭൗതിക ഐശ്വര്യങ്ങളിലൂടെ ഇന്ദ്രിയ സുഖം നേടുന്നതിന് ഭൗതിക അഭിലാഷങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്നവരുമായ വ്യക്തികൾ അങ്ങേ ആരാധിക്കുന്ന വർഷം അവർ ഭൗതികമായ പുനർജന്മത്തിന് വിഷയീഭവിച്ചു പദ്യമായ അഥവാ വറുത്ത വിത്തുകൾ ചെടികളെ ഉത്പാദിപ്പിക്കില്ലാത്ത പോലെ ദിവസത്തുകൾ ജനിമൃതികളുടെ ആവർത്തന വിഷയീഭവിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവർ ഭൗതിക പ്രകൃതിയാൽ ബദ്ധരാണ്. പക്ഷേ അതീന്ദ്രിയനാകിയാൽ അങ്ങയോട് അതീന്ദ്രിയതയിൽ സമ്പർക്കത്തിലാകാൻ താല്പര്യപ്പെടുന്ന ഒരുവൻ ഭൗതിക പ്രകൃതിയുടെ ബദ്ധതകളിൽ നിന്നും രക്ഷപ്പെടുന്നു. ഭാവാത്മസി ഭക്തിവേദാന്ത സ്വാമി ശ്രീലപ്രഭുപാദ. ഭഗവത്ഗീത 4:9 സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവിടെ ഭഗവാൻ പറയുന്നു, ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വൈതി തത്വതഃ തത്വാദേഹം പുനർജന്മനേതി മാമേതി സ്വാർജുന. അല്ലയോ അർജുന, എന്റെ അവതാരങ്ങളുടെയും ലീലകളുടെയും അതീന്ദ്രിയ സ്വഭാവം അറിയുന്ന ഒരുവൻ ശരീരം ത്യജിച്ചതിന് ശേഷം ഭൗതിക ലോകത്തിൽ വീണ്ടും ജനിക്കുന്നില്ല. അവൻ എന്റെ ശാശ്വതമായ ധാമത്തിലെത്തുന്നു. ഒരുവൻ കൃഷ്ണനെ മനസ്സിലാക്കുന്നതിന് കൃഷ്ണാബോധത്തിൽ മുഴുകുന്ന പക്ഷം അവന് തീർച്ചയായും ജനമൃതികളുടെ ആവർത്തന പ്രക്രിയയെ പ്രതിരോധിക്കുവാൻ കഴിയും. ഭഗവത്ഗീതയിൽ വ്യക്തമായി പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ത്വക്വാദേഹം പുനർജന്മനൈതി, അങ്ങനെയുള്ള ഒരു വ്യക്തി കൃഷ്ണാബോധത്തിൽ മുഴുകുന്നതിലൂടെ അല്ലെങ്കിൽ പരമദിവ്യ കൃഷ്ണനായ ഭഗവാനെ അറിയുന്നതിലൂടെ ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് തിരികെ പോകാൻ തികച്ചും യോഗ്യനാകുന്നു. ഭൗതികാഭിലാഷങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്നവർക്ക് പോലും പരമദിവ്യ കൃഷ്ണനായ ഭഗവാനെ നിശ്ചയദാർഢ്യത്തോടെ ആരാധിക്കുവാനും തദ്വാര ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാവുന്നതുമാണ്. ഒരുവൻ കൃഷ്ണാബോധത്തിലേക്ക് വരുന്ന പക്ഷം അവനെ ധാരാളം ഭൗതിക അഭിലാഷങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഭഗവാന്റെ ദിവ്യനാമജപത്തിൽ മുഴുകി അദ്ദേഹവുമായി സമ്പർക്കത്തിലാകുന്നതിലൂടെ അവനെ കൃഷ്ണന്റെ പാദകമലങ്ങളിലുള്ള ആകർഷണം വർദ്ധിക്കുമെന്നതാണ് വാസ്തവം. പരമോന്നതനായ ഭഗവാനും അദ്ദേഹത്തിന്റെ ദിവ്യനാമവും അഭിന്നമാണ്. അപ്രകാരം അവന് ഭൗതിക ആസ്വാദനത്തിൽ താല്പര്യമില്ലാതാകുന്നു. ഭൗതികാസ്വാദനത്തിൽ താല്പര്യമില്ലാതാകുന്നതും കൃഷ്ണനിൽ താല്പര്യമുണ്ടാകുന്നതുമാണ് ജീവിതത്തിന്റെ പരിപൂർണത. ഭൗതിക നേട്ടത്തിന് വേണ്ടിയാണെങ്കിൽ പോലും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഒരാൾ കൃഷ്ണാബോധത്തിലേക്ക് വരുന്ന പക്ഷം അയാൾ മുക്തനാകുമെന്നതാണ് ഫലം. കാമാദ്വേഷാത് ഭയാ സ്നേഹ
കാമം, രാഗം, ദ്വേഷം, ഭയം ഇവ മൂലമോ മറ്റെന്തെങ്കിലും കാരണത്താലോ ആണെങ്കിൽ പോലും ഒരു വ്യക്തി കൃഷ്ണനിലേക്ക് വരുന്നതായാൽ അവന്റെ ജീവിതം വിജയകരമാണ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാം ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. നിതായ ഗൗരപ്രമാനന്ദേ ഹരേ രാമ. ഹരേ കൃഷ്ണ. ഇവിടെ ഭഗവാന്റെ അപരിമയമായിട്ടുള്ള ശക്തിയെ കുറിച്ചിട്ട്, അനന്തമായിട്ടുള്ള ശക്തിയെ കുറിച്ചിട്ടാണ് ഇവിടെ ഈ ശ്ലോകത്തിലൂടെ വിശദീകരിക്കുന്നത്. നമ്മളുള്ളൊരു ചെറിയൊരു ബ്രഹ്മാണ്ടത്തിലാണ്. അങ്ങനെയുള്ള കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളിൽ ഭഗവാനിൽ നിന്നും ഉണ്ടാവും. നമ്മൾ ആ ഗോലോക ചാർട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അവിടെ കാരണസമുദ്രത്തില് കാരണോദകശായി വിഷ്ണു അവിടെ വിശ്രമിക്കുകയും അവിടെ അദ്ദേഹത്തിന്റെ ഓരോ രോമകൂപങ്ങളിൽ നിന്നും ഓരോ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവും. അനേകം ബ്രഹ്മാണ്ടം. ഭഗവാൻ അനേകം വിസ്തരണങ്ങളിലല്ലേ നേരത്തെ ഉള്ളതിലൊക്കെ പറഞ്ഞു. അദ്വൈതം, അച്യുതം, അനാദിം, അനന്തരൂപം, ആദ്യം പുരുഷൻ നവയൗവനം, ആദ്യ പുരുഷനാണ് നവയൗവനമാണ്. അതുപോലെ തന്നെ അനന്തമായിട്ടുള്ള ധാരാളം അവതാരങ്ങളുണ്ട്. അതിനെ കുറിച്ചിട്ടൊക്കെ പറയും. അപ്പൊ ഇവിടെ സംകൃഷ്ണ ഭഗവാനോടാണ് ചിത്രകേതു മഹാരാജാവ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ആ സംകൃഷ്ണ ഭഗവാനിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണെന്ന് വിശദീകരിക്കും ശ്ലോകം. ഇവിടെ ബ്രഹ്മസമേതിയിൽ ബ്രഹ്മാവ് പറയുന്ന കാര്യങ്ങൾ ഇവിടെ പറയുന്നു. ഭഗവാൻ ആ കാരണസമുദ്രത്തിൽ ശയിക്കുന്ന മഹാവിഷ്ണുവിൽ നിന്നാണ് ഈ ഭൗതിക സൃഷ്ടി എല്ലാം ഉണ്ടായിട്ടുള്ളത്. ആ ഭഗവാൻ ഉച്ഛസിക്കുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴെന്താണ് കോടിക്കണക്കിന് ലോകങ്ങളെ സൃഷ്ടിക്കപ്പെടുന്നു. അദ്ദേഹം ശ്വസിക്കുമ്പോൾ അവയെല്ലാം ഉള്ളിലേക്ക് സംഭരിക്കപ്പെടുകയും ചെയ്യും. ഇത് വിഷ്ണുവിന്റെ ഗോവിന്ദന്റെ ഒരു ഭാഗത്തിന്റെ സമഗ്ര ഭാഗമാണ്. അപ്പോ ഭഗവാനിൽ നിന്നാണ് എല്ലാ വിസ്തരണങ്ങളും ഉണ്ടായിട്ടുള്ളതിനെ കുറിച്ച് പറയുന്നു. അപ്പൊ അനേകം
വിസ്തരണങ്ങളുണ്ട്. അതിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണനിൽ നിന്നും അല്ലെ, ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഗോലോത്സാരത്തിൽ കണ്ടിരുന്ന കൃഷ്ണനിൽ നിന്നും ബലരാമൻ വരുന്നത്, ആ ബലരാമനിൽ നിന്നും പിന്നീട് വിസ്തരണങ്ങളൊക്കെ വരുന്നതുമായിട്ട് അതിനെ കുറിച്ചിട്ട് ഇവിടെ വിശദമായിട്ട് പറയുന്നു. കൃഷ്ണനിൽ നിന്നും അഥവാ ഗോവിന്ദനിൽ നിന്നും ബലരാമൻ വരുന്നു, ബലരാമനിൽ നിന്നും സംഘർഷണൻ, സംഘർഷനിൽ നിന്നും നാരായണൻ, നാരായണനിൽ നിന്നും രണ്ടാമത്തെ സംഘർഷനിൽ നിന്നും മഹാവിഷ്ണു, മഹാവിഷ്ണുവിൽ നിന്നും ഗർഭോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണുവിൽ നിന്നും ക്ഷീരോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു എല്ലാ ലോകങ്ങളെയും നിയന്ത്രിക്കും. അപ്പോ കാരണോദക സമുദ്രത്തില് കാരണോദകശായി വിഷ്ണു വിശ്രമിക്കുന്നു അല്ലെ. കാരണോദകശായി വിഷ്ണുവിന്റെ ഓരോ രോമകൂപത്തിൽ നിന്നും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു. ഒരു ചെറിയ ബ്രഹ്മാണ്ടത്തിലാണ്. അപ്പൊ ഇതിൽ ഈ ബ്രഹ്മാണ്ടത്തില് ഭഗവാൻ വീണ്ടും ഗർഭോദകശായി വിഷ്ണുവായിരുന്നു വരികയും ആ 14 ലോകങ്ങളെയും നിലനിർത്തുകയും ചെയ്തു. നമ്മൾ നേരത്തെ പഠിച്ചു, ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ഒരു താമര ഉണ്ടാവുകയും അല്ലെ, ആ താമര തണ്ടിലാണ് 14 ലോകങ്ങളും. ആ താമരയിലാണ് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. നേരത്തെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അതുപോലെ തന്നെ വീണ്ടും ഭഗവാൻ വിസ്തരിക്കുകയും ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് എല്ലാവരെയും സംരക്ഷിക്കുകയും എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് മാറുകയും ചെയ്യുന്നത് ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ ഇങ്ങനെ ഭഗവാനെ അനേകം അവതാരങ്ങളുണ്ട്, വിസ്തരണങ്ങളുണ്ട്. അതുകൊണ്ട് ഭഗവാനെ അനന്തം, അപരിമിതം എന്നൊക്കെ പറയുന്നത്. അപ്പോ ഈ ഓരോ ലോകത്തിന്റെയും 7 പാളികളെ കുറിച്ചിട്ടും ഒക്കെ ഇവിടെ വിശദീകരിക്കുന്നു. ഇതൊക്കെ ആദ്യം പറയുന്നതിന്റെ നേരെ തൊട്ടു എന്താ പറയാ 10 മടങ്ങ് ഉള്ളതാണ്, വലിപ്പമുള്ളതാണ്. അങ്ങനെ അനേകം പ്രപഞ്ചങ്ങളുണ്ട്. ഇതൊക്കെ എത്ര വലുതാണ്, എത്ര ദശലക്ഷം പ്രപഞ്ചങ്ങളുണ്ടൊക്കെ എന്ന് നമുക്ക് ഊഹിക്കാൻ മാത്രമേ കഴിയൂ. നമ്മൾ ഈ ചെറിയൊരു ബ്രഹ്മാണ്ടത്തെ കുറിച്ച് പോലും നമുക്ക് പൂർണ്ണമായിട്ടുള്ള ധാരണയില്ല അല്ലെ. ബ്രഹ്മാവ് പോലും പറയും അങ്ങയെ കുറിച്ചോ അങ്ങയുടെ മഹത്വങ്ങളെ കുറിച്ചോ ഒന്നും തന്നെ പൂർണ്ണമായിട്ടാണ്. അപ്പോ അങ്ങനെ അനേകം പ്രപഞ്ചങ്ങളുണ്ട് എന്ന് പറയും. അതുപോലെ തന്നെ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചിട്ട് പറയുന്നു ഭഗവത്ഗീതയിലെ. ആ വിഭൂതി യോഗത്തിലെ അവസാനം ഭഗവാൻ പറയുന്നില്ലേ, എല്ലാറ്റിനെ കുറിച്ചിട്ടും ഭഗവാൻ വിശദീകരിക്കുന്നുണ്ട്. അവസാനം അർജുനനോട് പറയുന്നു, ഏകാംശേന സ്ഥിതോജി, എന്റെ ഒരു ചെറിയൊരു അംശം കൊണ്ടാണ് ഇതെല്ലാം നിലനിർത്തി പോകുന്നത്, ഇതെല്ലാം ഉണ്ടാവുന്നത് എന്റെ തേജസിന്റെ ഒരു അംശം കൊണ്ട് മാത്രമാണ്. മാത്രം മനസ്സിലാക്കുക എന്ന് അർജുനനോട് പറയും. അഥവാ ബഹുനൈത്തേന കിംജ്ഞാതേന അഥവാ അർജുനാമിഷ്ടഭ്യാഹം കൃഷ്ണം ഏകാംശേന സ്ഥിതോജൻ. അർജുന, ഇതെല്ലാം ഇത്ര വിശദമായ എന്തിനാണ്? എന്റെ ഒരു ചെറിയ അംശം കൊണ്ട് എല്ലായിടത്തും വ്യാപിച്ച് ഞാൻ ഈ സമസ്ത പ്രപഞ്ചത്തെയും താങ്ങി നിർത്തുന്ന പരമോന്നതനായ ഭഗവാന്റെ ശക്തിയുടെ 4 കൊണ്ട് മാത്രം സമസ്ത ഭൗതിക പ്രപഞ്ചവും ആവിഷ്കൃതം. അതിനാൽ അദ്ദേഹം അനന്തനെന്ന് വിളിക്കപ്പെടുന്നു. ഒരു സംഘർഷണ ഭഗവാനാണ് അല്ലെ, അനന്തനാണ് ഈ പ്രപഞ്ചത്തെ ഒക്കെ താങ്ങി നിർത്തുന്നത്. എല്ലാം എന്താ, അനന്തന്റെ പണത്തിന്റെ മുകളിലാണെന്ന് പ്രപഞ്ചം മുഴുവൻ നിലനിർത്തുന്നത്. അതേ അനന്തൻ തന്നെയാണ് സംഘർഷണ ഭഗവാൻ അല്ലെ. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, അലയോ ഭഗവാനെ, അലയോ പരമോന്നതനെ, ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി ദാഹിക്കുകയും വിവിധ ദേവന്മാരെ ആരാധിക്കുകയും ചെയ്യുന്ന ബുദ്ധിഹീനരായ വ്യക്തികൾ മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ മൃഗങ്ങളെക്കാളും ശ്രേഷ്ഠരൻ. അവരുടെ മൃഗീയ പ്രവണതകൾ നിമിത്തം അവർ അങ്ങയെ ആരാധിക്കുന്നതിൽ പരാജയമറിയുകയും അങ്ങയുടെ മഹത്വത്തിന്റെ സ്ഫുരണങ്ങൾ മാത്രമായി നിസ്സാരരായ ദേവന്മാരെ ആരാധിക്കുകയും ചെയ്യും.
ദേവന്മാരുൾപ്പെടെ സമസ്ത ലോകവും നശീകരിക്കപ്പെടുമ്പോൾ അവരിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങളും ഇല്ലാതാകുന്ന, അധികാരമില്ലാതാകുന്ന ഒരു രാജാവിന്റെ മഹാമനസ്കതയും ഇല്ലാതാകുന്നത് പോലെ. ചിത്രകേതു മഹാരാജാവ് പറയുന്നതാണ്, യഥാർത്ഥത്തില് എല്ലാവരും ആരാധിക്കേണ്ടത് ഭഗവാനെയാണ്. എന്നാൽ ആൾക്കാരൊക്കെ എല്ലാ ഭൗതിക ആഗ്രഹങ്ങളും പെട്ടെന്ന് സ്വായത്തമാക്കാൻ, പെട്ടെന്ന് നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് എന്താണ്, വിവിധ ദേവന്മാരെ ആരാധിക്കുന്നു. ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഇത് ശരിയായ രീതിയല്ല. അല്പമേധസ്, അല്പബുദ്ധികളുള്ള ആൾക്കാരാണ് ഇങ്ങനെയുള്ള ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് ലഭിക്കുന്ന ഫലങ്ങളും ശാശ്വതമായിട്ടുള്ളതല്ല, താൽക്കാലത്തേക്കുള്ളതാണ് അവർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. ഇവിടെ ചിത്രകേതു മഹാരാജാവ് പറയുന്നു, ഈ മനുഷ്യജന്മം എന്തിനാണ്? നേരത്തെ പറഞ്ഞു അല്ലെ, ഋഷികേശൻ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ടാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാം അല്ലെ. നേരത്തെ പറഞ്ഞു, സവൈ മനകൃഷ്ണ പദാരവിന്ദയോ പച്ചാം സുവൈകുണ്ഠ ഗുണാനുവർത്തി കരോ ഹരേർ മന്ദിരമാർഗനാച്യുത. അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തില് ഏർപ്പെടുത്താനായിട്ടുള്ളതാണ്, ഭഗവാന്റെ മറ്റ് സേവനങ്ങളിൽ നൽകാനായിട്ടുള്ളതാണ്. എന്നാൽ അങ്ങനെയുള്ള ഭഗവാനെ ആരാധിക്കുന്നതിന് പകരം അവരൊക്കെ സ്വന്തം ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയും അതിനായിട്ടുള്ള മറ്റുള്ള ദേവന്മാരെ സമീപിക്കുകയും ചെയ്യും. അപ്പൊ ഇതിനെ പറയുന്നത്, മനുഷ്യന്റെ ജന്മം ലഭിച്ചെങ്കിലും ഇവരുടെ അവബോധം, ഇവരുടെ ബുദ്ധി എന്താണ്? മൃഗങ്ങളെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതല്ല. സംഹാരത്തില് എല്ലാം തന്നെ ഭഗവാനിലേക്ക് പോകും, എല്ലാം നശിപ്പിക്കപ്പെടും. അപ്പോൾ ദേവന്മാരും ഇല്ലാതായിത്തീരും. അപ്പോഴെന്താണ് പറയുന്നത്? അവര് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളും ഇല്ലാതായിത്തീരും. പ്രഭുപാദർ പറയുന്നു, നമുക്ക് ദേവന്മാരോട് ആദരവ് പ്രകടിപ്പിക്കുക. നമ്മൾ ദേവന്മാരെ ഒന്നും നിന്ദിക്കേണ്ട ആവശ്യമില്ല. അവരും എന്താണ്? ഭഗവാന്റെ സേവകരാണ്. സകല ഈശ്വര കൃഷ്ണ ആരസതു. ഒരേ ഒരു ഈശ്വരൻ മാത്രമേ ഉള്ളൂ കൃഷ്ണൻ. ബാക്കിയുള്ളവരൊക്കെ എന്താണ്? ഭഗവാന്റെ സേവകരാണ്, ഭക്തരാണ്. ഇപ്പൊ അതുകൊണ്ട് നമ്മള് ദേവന്മാരെ നിന്ദിക്കേണ്ട ആവശ്യമില്ല, ഒരിക്കലും നിന്ദിക്കരുത്. എന്താണ്? എല്ലാവരും ഭഗവാന്റെ സേവകരാണ്, ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. ഭഗവത്ഗീതയിലും മറ്റുള്ള ഭാഗവതത്തിലായാലും മറ്റുള്ള ശാസ്ത്രങ്ങളിലായാലും ഒക്കെ ഭഗവാനെ കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് നമുക്ക് ജ്ഞാനം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് പിന്നെയും ദേവീദേവന്മാരെയൊക്കെ സമീപിക്കുന്നവരെന്താണ്? അവർക്ക് യഥാർത്ഥത്തില് ഭഗവാനില് ഉറച്ച വിശ്വാസമില്ല അല്ലെ. അതാണ് ഭാഗവതം പറയുന്നത്, അകാമ സർവകാമോവ മോക്ഷകാമ ഉദാരതി തീവ്രേണ ഭക്തിയോഗേന. നിങ്ങൾക്ക് ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടായിക്കോട്ടെ, ഭൗതിക ആഗ്രഹങ്ങൾ നല്ല മുക്തരാവണം, മുക്തിയാണ്, മോശമാണ് ആഗ്രഹം. ഇതൊക്കെ തന്നെ ആയാലും ആരെ ആരാധിക്കണം എന്നാ പറയുന്നത്? ഭഗവാനെ ആരാധിക്കാനാണ്. ഭഗവാൻ നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം നൽകും. ഭൗതിക ആഗ്രഹങ്ങളാണെങ്കിൽ അതും ഭഗവാൻ നടത്തിത്തരും. അതുകൊണ്ട് പറയുന്നു, തീവ്രേണ ഭക്തി യോഗേന യജേതി പുരുഷം. തീവ്രമായിട്ട് വിശ്വാസത്തോടെ സീരിയസ് ആയിട്ട് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കാനാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഭക്തിയും ലഭിക്കും, നിങ്ങളുടെ ആഗ്രഹങ്ങളാണ് അതും ഭഗവാൻ നടത്തിത്തരും. അതിനായിട്ട് വേറെ ദേവീദേവന്മാരെ പരതിയിട്ട് നിങ്ങൾ പോകണ്ട എന്നാണ് ഇവിടെ ആഗ്രഹം പറയുന്നത്.
ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയായാലും ഭൗതികാഗ്രഹങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടിയായാലും വിശാല ബുദ്ധിയുള്ള ഒരു വ്യക്തി എല്ലാ അർത്ഥത്തിലും നിർബന്ധമായും പരമപരിപൂർണനെ പരമദിവോത്ത പുരുഷനെ ഭഗവാനെ ആരാധിക്കണം. പരിപൂർണനായ ഒരു മനുഷ്യ ജീവിതയെ ധർമ്മമാണിത്. അതുകൊണ്ട് ഇവിടെ പറയുന്നു, രൂപം മനുഷ്യന്റേതും കർമ്മം മൃഗത്തിൻ്റെതുമായ ഒരുവൻ നരപശു അഥവാ അത്തിപ്പാത്ത പശു, ഇരുകാലി മൃഗം എന്ന് വിളിക്കപ്പെടുന്നു. കൃഷ്ണാബോധത്തിൽ തൽപരനല്ലാത്ത ഒരു മനുഷ്യജീവിയുടെ നരപശു എന്ന് അപലപിക്കുന്നു. അപ്പോ ഒരു മനുഷ്യജീവിയുടെ ധർമ്മമാണ് പരമദിവ്യോത്ത പുരുഷനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുക എന്നുള്ളത്. അതിനു പകരം അവർ വിവിധ ഭൗതിക ആഗ്രഹങ്ങൾ നേടാനായിട്ട് ദേവന്മാരെയാണ് ആരാധിക്കുന്നത്. എന്താ പറയുന്നത്? അത് ശരിയായ മനുഷ്യന്റെ ധർമ്മമല്ല. അതുകൊണ്ട് അവന് മനുഷ്യന്റെ രൂപമാണ്, എന്നാല് അവൻ ചെയ്യുന്ന പ്രവൃത്തികൾ മൃഗത്തിൻ്റെതിന് തുല്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് അവനെ നരപശു, പശു എന്ന് പറയുന്നത് മൃഗം എന്നുള്ള അർത്ഥത്തിലാണ്. ദ്വിപാദ പശു, ഇരുകാലി മൃഗം എന്ന് വിളിക്കപ്പെടുന്നു. നമ്മൾ നേരത്തെ ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പഠിക്കുകയുണ്ടായി അല്ലെ? പഞ്ചമസ്കന്ധത്തിലെ എന്താണ് ആ ഒരു ചെടിയുടെ വേരിന് വെള്ളം ഒഴിക്കുവാനായിട്ട് പറയുന്നു അല്ലെ? അതെല്ലാ ഭാഗങ്ങൾക്കും ലഭിക്കുന്നത് പോലെ യഥാതരോർമൂല നിഷേകേന തൃപ്യന്തി തത്കന്ദ ഭുജോപശാഖ പ്രാണോപഹാരാച്ച യഥേന്ദ്രിയാൻ തദൈവ സർവാർഹണമച്യുതേഭ്യം. ആ യഥാതരോർമൂല നിഷേചന, ആ വേരിന് വെള്ളമൊഴിക്കുവാനായിട്ട് പറയും അല്ലെ? വേരിന് വെള്ളമൊഴിക്കുകയാണെങ്കിൽ ആ വൃക്ഷത്തിന്റെ എല്ലാ ശാഖകൾക്കും ഉപശാഖകൾക്കൊക്കെ ലഭിക്കും. അതുപോലെ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ സംതൃപ്തനാക്കുകയാണെങ്കിൽ എല്ലാ ദേവി ദേവന്മാരും എല്ലാവരും സംതൃപ്ത. ഓരോരാളെ സംതൃപ്തരാക്കാൻ പോയി കഴിഞ്ഞാല് വളരെ ബുദ്ധിമുട്ടാണ് അല്ലെ? എന്നാൽ ഭഗവാനെ സംതൃപ്തനാക്കാൻ വളരെ എളുപ്പമാണ്. ഭഗവാൻ എന്താ പറയുന്നത്? പത്രം പുഷ്പം ഫലം തോയം അല്ലെ? വളരെ ഈസി ആയിട്ട് നമുക്ക് സമർപ്പിക്കുവാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഭഗവാൻ ചോദിച്ചിട്ടുള്ളൂ. അല്ലാതെ ഭഗവാൻ മറ്റുള്ളതൊന്നും തന്നെ ചോദിച്ചിട്ടില്ല. നമുക്ക് സാധ്യമല്ലാത്ത കാര്യങ്ങളൊന്നും ഭഗവാൻ ചോദിച്ചിട്ടില്ല. എന്നാൽ ഓരോരോ ആൾക്കാർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഓരോ കാര്യങ്ങളും ചെയ്യുന്നു അല്ലെ? ഓരോരോ ആൾക്കാർ ഓരോരോ കാര്യങ്ങൾ, ചില ആൾക്കാരൊക്കെ ആനയെ സമർപ്പിക്കുന്നു, ചില ആൾക്കാരൊക്കെ വലിയ വലിയ മറ്റുള്ള സ്വർണത്തിന്റെ വലിയ വസ്തുക്കൾ സമർപ്പിക്കുന്നു, അങ്ങനെ പലതും സമർപ്പിക്കുന്നു. എന്നാൽ ഭഗവാൻ അതൊന്നും സാധിക്കാത്തവർക്ക് എന്താണ് സിമ്പിൾ ആയിട്ടുള്ള കാര്യം എല്ലാവർക്കും നൽകാൻ പറ്റുന്ന കാര്യം മാത്രമേ ഭഗവാൻ ഇവിടെ ആവശ്യപ്പെട്ടു അല്ലെ? അപ്പൊ ഓരോരോ ദേവി ദേവന്മാർക്കൊക്കെ ഓരോരോ പ്രാർത്ഥനകൾ ചെയ്തിട്ട് അത് സഫലമായി കഴിഞ്ഞാൽ അവർ അതിന് എന്താ പറയുക, ചിലപ്പോൾ ആദ്യം തന്നെ പറയും അല്ലെ, ഇന്ന കാര്യങ്ങൾ നടത്തുന്നാൽ ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാം. ഇതൊക്കെ എന്താണ് ഒരു ഉടമ്പടി പോലെ അല്ലേ? തമാശ രൂപത്തിൽ പറയാറുണ്ട്. ആൾക്കാരൊക്കെ ഒരു ലോട്ടറി എടുക്കാൻ ഒരാളെ പറഞ്ഞിട്ട് ലോട്ടറി അടിച്ചു കഴിഞ്ഞാല് പകുതി ഭഗവാനെ പകുതി ദേവനെ എന്ന് പറഞ്ഞിട്ട് ലോട്ടറി 2ാം സമ്മാനം അടിച്ചപ്പോ എന്താ പറഞ്ഞാൽ പകുതി നേരത്തെ അങ്ങയുടെ ഷെയർ എടുത്തിട്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്, അപ്പൊ ഇനി ഞാൻ തരേണ്ടതായിട്ടില്ല. അപ്പൊ അതുപോലെ ആൾക്കാർ എന്താണ് ഇന്ന കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ ഒരു ഉടമ്പടിയായിട്ടാണ് അതാണ് പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നത്, എനിക്ക് യാതൊരു വരവും വേണ്ട എന്ന് നരസിംഹ ഭഗവാനോട്. അങ്ങയിൽ നിന്നും ഞാൻ എന്തെങ്കിലും ചോദിച്ചു വാങ്ങുകയാണ്, ഇതൊരു ബിസിനസ് പോലെയാണ്. ഞാൻ അങ്ങയെ ആരാധിച്ചു, അങ്ങ് വന്നപ്പോൾ ഞാൻ പല കാര്യങ്ങളും അങ്ങയിൽ നിന്നും ചോദിച്ചു വാങ്ങുന്നു. ഇതൊരു ബിസിനസ് ആണ്, കച്ചവടമായി പോകും. അതുകൊണ്ട് എനിക്ക് യാതൊരു ആഗ്രഹവും ഇല്ല, എനിക്ക് യാതൊരു വരങ്ങളും വേണ്ട. നരസിംഹ ഭഗവാൻ കൂടുതൽ നിർബന്ധിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹം തോന്നാതിരിക്കുവാനുള്ള വരം തരണം. അപ്പോ ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ ഒരിക്കലും ഒന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല. എന്നാൽ അവർക്ക് ഭക്തി സേവനത്തിന് ഉതകുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ അനുവദിച്ച് നൽകുകയും ചെയ്യും. ഭഗവതിരെ പലപ്പോഴും പറയുന്ന വാക്കാണ് ദ്വിപാദ പശു, ഇരുകാലി മൃഗം. അതാണ് മനുഷ്യന്റെ രൂപമാണ്, എന്നാൽ അവന്റെ അവബോധം മൃഗങ്ങളുടേതിനേക്കാളും കഷ്ടമാണ്. ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ലഭിച്ചിട്ടും അത് വെറുതെ പാഴാക്കി കളയുന്നു. ഇവിടെ ശ്രീമദ് ഭാഗവതം അതുകൊണ്ട് പറയുന്നു, നമുക്ക് ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടായിക്കോട്ടെ, എങ്കിലും നമ്മൾ ഭഗവാനെ സമീപിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുകയും ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കാം. പതുക്കെ പതുക്കെ
നമ്മൾ ആ നാമത്തിൽ രുചി ഭഗവാനിൽ ആകർഷണം ഉണ്ടാകുമ്പോൾ എന്താ പറയുന്നത്, നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ തനിയെ പോയിക്കൊള്ളും. ഇനി അഥവാ പോയില്ലെങ്കിൽ തന്നെ ഭഗവാൻ അതൊക്കെ സഫലമാക്കി തരികയും ചെയ്യും. അതുകൊണ്ട് മറ്റുള്ള ദേവന്മാരെ സമീപിക്കേണ്ടതായിട്ടില്ല. അല്ലെ, നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട്, നമ്മുടെ ഇപ്പൊ ഒരു കുട്ടിയാണെന്ന് വിചാരിക്കും, അപ്പൊ മുതിർന്നവരോട്, അവന്റെ അച്ഛനോടോ അമ്മയോടോ അല്ലെങ്കിൽ വേറെ മുതിർന്നവരോടൊക്കെ ചോദിച്ചു എന്തെങ്കിലും ആവശ്യത്തിന് എന്തെങ്കിലും പണമോ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കളോ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് കിട്ടുന്നില്ലെങ്കിലാണ് വേറെ സ്ഥലങ്ങളിൽ അന്വേഷിക്കേണ്ടതായിട്ടുള്ളത്. അപ്പൊ അതുപോലെ ഇവിടെ നമ്മളൊക്കെ ഭഗവാന് പ്രിയപ്പെട്ടവരാണ്, ഭഗവാന്റെ മക്കളാണ്. നമ്മൾക്ക് എല്ലാം അനുവദിച്ച് നൽകും ഭഗവാൻ ഭൂതബുദ്ധി, നമ്മൾ സകല ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നവനാണ്. എല്ലാവർക്കും വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നൽകുന്നതാണ് ഭഗവാൻ. അതുകൊണ്ട് ദേവന്മാർക്ക് നൽകുന്ന അനുഗ്രഹങ്ങളും ഭഗവാൻ നൽകിയിട്ടുള്ളതാണ്, അല്ലാതെ അവർക്ക് സ്വന്തമായിട്ടൊന്നും തന്നെ നൽകാനായിട്ട് സാധിക്കില്ല. ഇതിന്റെയൊക്കെ ചുമതലകൾ ഓരോരോ കാര്യങ്ങളുടെയും ചുമതലകൾ ഭഗവാൻ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. അവർ ആ സേവനം ലക്ഷ്മി ദേവിയെ, ചില ആൾക്കാരൊക്കെ ലക്ഷ്മി ദേവിയെ മാത്രമായിട്ടൊക്കെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്. ലക്ഷ്മി എവിടെ ഉണ്ടാവുള്ളൂ? നാരായണനുള്ളിടത്തേ ലക്ഷ്മി ഉണ്ടാവും. അല്ലെ, പ്രഭുപാദർ പറയും ലക്ഷ്മി ദേവിയെ മാത്രമായിട്ട് ആരാധിക്കുന്നതാണ് രാവണന്റെ പോലുള്ള പ്രവൃത്തിയാണ്. ശ്രീരാമചന്ദ്ര ഭഗവാനില്ലാത്ത സീതാമാതാവിനെ മാത്രം അപഹരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോ അതുപോലുള്ള പ്രവൃത്തിയാണെന്ന് പറയും. നാരായണനില്ലാത്ത ലക്ഷ്മിയെ മാത്രം ആരാധിക്കും. ചില സ്ഥലങ്ങളിലൊക്കെ എന്നാൽ കാണാം ലക്ഷ്മി ദേവിക്കായിട്ട് ക്ഷേത്രങ്ങൾ. ലക്ഷ്മി ചഞ്ചലയാണ്, എവിടെയും സ്ഥിരമായിട്ട് നിൽക്കില്ല. ധാരാളം ആൾക്കാർ അങ്ങനെ ലക്ഷ്മി ദേവിയൊക്കെ ആരാധിക്കുന്നുണ്ടാവും. എന്താണ് ലക്ഷ്മി ദേവി? നാരായണന്റെ ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ ലക്ഷ്മി നാരായണന്റെ കൂടെ തന്നെ ഉണ്ടാവും. അല്ലെ, അതിനായിട്ട് പ്രത്യേകമായിട്ട് ആരാധിക്കേണ്ടതായിരിക്കും. ഇവിടെ പറയുന്ന, അതുകൊണ്ട് ഭഗവാൻ നൽകിയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെ, ലക്ഷ്മി ദേവി സമ്പത്തിന്റെ, സരസ്വതി വിദ്യയുടെ, അങ്ങനെ ഓരോ ചുമതലകൾ ഭഗവാൻ നൽകിയിട്ടുള്ളതാണ്. ഇവരൊക്കെ ഭഗവാന്റെ സേവകരാണ്. ഭഗവാൻ നൽകിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവർക്ക് നൽകാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനോട് ഇതൊക്കെ ചോദിക്കുകയാണെങ്കിൽ നേരിട്ട് നമുക്ക് ലഭിക്കും. അങ്ങനെ വളഞ്ഞ വഴിയിലൂടെ നമുക്ക് നേടേണ്ടതായിട്ടില്ല. അതിന്റെ കൂടെ എന്തായി, നമുക്ക് ഭക്തിയും ലഭിക്കും, കൃഷ്ണഭക്തിയും ലഭിക്കും. നേരത്തെ നമ്മൾ പറഞ്ഞു, ഓരോരോ ആൾക്കാരും ഭഗവാനെ സമീപിക്കുന്നത് ഓരോരോ കാര്യങ്ങൾ നേടാനായിട്ടാണെങ്കിലും അതിൽ ചിലരൊക്കെ കൂടുതൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുകയും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യും. നേരത്തെ പറഞ്ഞില്ലേ, ചതുർവിധാപചന്ദ്രേ മാം ജനാ സുഖദിനോർജുനോ അർത്ഥോ ജിജ്ഞാസുരാർത്താർ ജ്ഞാനീചാപരദർശനം. 4 തരക്കാരെ കുറിച്ച് നേരത്തെ പറഞ്ഞില്ലേ. അപ്പൊ അങ്ങനെ ആയാലും അവരെ കുറിച്ച് എന്താ പറയുക, അവരൊക്കെ സുഹൃത്തുക്കളാണ്. അവരങ്ങനെ ആയാലും, അങ്ങനെയുള്ള ആഗ്രഹങ്ങളായാലും അവരെന്താണ്, ഭഗവാനെ തന്നെ സമീപിക്കുന്നു, ഭഗവാന്റെ അടുത്തേക്ക് തന്നെ എത്തിച്ചേരും. അപ്പോ യഥാർത്ഥ ജ്ഞാനം ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തി ഒരിക്കലും മറ്റുള്ള ദേവീദേവന്മാരെ ശരണം പറയും. എന്നാലും പല ആൾക്കാരെയും കാണാം, നമുക്ക് അതും വേണം ഇതും വേണം എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും ധാരാളം ആൾക്കാരുണ്ട്. നമുക്കങ്ങനെ ദേവീദേവന്മാരൊക്കെ വേണം. ഇപ്പൊ പ്രഭുപാദർ അതാ പറയുന്നത്, നമ്മൾ അവരെ നിന്ദിക്കേണ്ടതില്ല, അവരെ ബഹുമാനിക്കണം. അവരുടെ അടുത്ത് പോയാലും നമുക്ക് എന്താ പ്രാർത്ഥിക്കേണ്ടത്? കൃഷ്ണഭക്തി ലഭിക്കണമേ. ശിവന്റെ അടുത്തൊക്കെ പോയിട്ട് നമുക്ക് കൃഷ്ണഭക്തി ലഭിക്കുവാനേ, ഭഗവാന്റെ നാമം ജപിക്കുവാനും ഭഗവാനെ ഓർക്കാനൊക്കെ എപ്പോഴും സാധിക്കണം എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മഹാദേവൻ പോലും അത്ഭുതപ്പെട്ടു, ഇങ്ങനെ ഒരു ഭക്തനെന്ന് വിചാരിച്ചു. അത് വൈഷ്ണവാനാമ്യദാസം, ഏറ്റവും വലിയ വൈഷ്ണവനാണ് മഹാദേവൻ. സദാസമയവും കൃഷ്ണ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നതാണ് മഹാദേവൻ. അപ്പൊ ആ മഹാദേവന്റെ അടുത്ത് പോയിട്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മഹാദേവന് വളരെ സന്തോഷം. മറ്റുള്ള ആഗ്രഹങ്ങളാണ് ചോദിക്കുന്നുണ്ടെങ്കിൽ എന്താണ്, അതൊക്കെ വേഗം വേഗം അനുവദിച്ചു നൽകി. എന്താണ് ശല്യം? അങ്ങ് പോട്ടെ, ഭഗവാനെ കുറച്ച് സമയം ഓർക്കാനും സ്മരിക്കാനും ഭഗവാന്റെ നാമം ജപിക്കുവാനും വരെ വിടില്ല എന്ന് ചോദിച്ചിട്ട് എല്ലാം അനുവദിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞ ഇങ്ങനെ ലഭിക്കുന്ന ഭൗതിക ആഗ്രഹങ്ങളൊക്കെ എന്താണ്, നമ്മളെ ഈ ജയിലിൽ തന്നെ സുഖമായിട്ട് കഴിയാൻ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. നമ്മളിവിടെ ഭൗതിക ലോകം ഇവിടെ എന്താ പറയുന്നത്, അതൊരു ജയിൽ പോലെയാണ്. ജയിലിലുള്ള ഒരു വ്യക്തി, അവിടെ ജയിലിലുള്ള വ്യക്തിക്ക് എന്ത് സുഖസൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും അവൻ സംതൃപ്തനായിരിക്കില്ല. എന്താണ്, പുറത്തു വരണം ജയിലിൽ നിന്ന്, അല്ലെ? അപ്പോ ഒരു യഥാർത്ഥ സ്നേഹമുള്ള ഒരു വ്യക്തി എന്താ ചെയ്യുക, അതിൽ നിന്നും അങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരാമെന്നുള്ള കാര്യങ്ങളാണ്, അല്ലെ? അല്ലാതെ അവിടെ
എന്താ പറയാ, അവിടെ പോയാൽ ഓരോ പരാതി, എനിക്ക് കൊതുക് കടിക്കുന്നു, തണുക്കുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതാണ് അതിനുള്ള കൊതുക് വലയും കമ്പിളി പുതപ്പും ഇതൊക്കെ മേടിച്ചു കൊടുത്തിട്ട് അവിടെ സുഖമായിട്ട് കഴിഞ്ഞു എന്ന് പറയുന്നതല്ല യഥാർത്ഥ രീതിയിൽ. അതുപോലെ നമ്മളൊക്കെ ഈ ഭൗതിക ലോകത്തില് ജയിലിലാണുള്ളത്. ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെട്ടു പോവുക എന്നാണ് നമ്മൾ നോക്കേണ്ടത്. നേരത്തെ പറഞ്ഞു, അതിനാണ് ഭഗവാന്റെ പ്രതിനിധികളെ ഇവിടേക്ക് അയക്കുന്നത്. ആധ്യാത്മിക ഗുരുക്കന്മാരെയും അല്ല ശുദ്ധഭക്തന്മാരെയും ഒക്കെ എന്താണ് നമ്മളെ ആ ഇവിടെ ജയിലിൽ നിന്നും പുറത്തെത്തിക്കുവാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ദേവീദേവന്മാര് നൽകുന്ന അനുഗ്രഹങ്ങളൊക്കെ എന്താണ്? നമുക്ക് ഭൗതിക അനുഗ്രഹങ്ങളാണ്. അതെന്താണ്? നമ്മളെ ഇവിടെ കൂടുതൽ ബന്ധനത്തിലാക്കും. ഓരോ കാര്യങ്ങളും ഇതൊരിക്കലും തീരുകയുമില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ പല കാര്യങ്ങളും നേടിയാൽ നമ്മൾ സന്തോഷവാനായി തീരും എന്നാണ് ആഗ്രഹിക്കുന്നത്. അതൊരിക്കലും സന്തോഷം എന്താണ്? ദുഃഖാലയമശാശ്വതം. ഈ ലോകത്തിന്റെ പേര് ദുഃഖാലയമാണെന്ന് ഭഗവാൻ പറഞ്ഞു, സന്തോഷാലയമല്ല. അപ്പൊ എന്ത് നേടിയാലും യഥാർത്ഥ സന്തോഷം ലഭിക്കില്ല. നേരത്തെ പറഞ്ഞു അല്ലെ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ് നമുക്കൊക്കെ ഓരോ കാര്യങ്ങളും സന്തോഷം നേടാനായിട്ട്. എന്നാൽ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരൊക്കെ എന്താണ്? ആത്മാരാമന്മാർ. അവർ ആത്മാവിൽ നിന്ന് തന്നെ ആനന്ദം കണ്ടെത്തുന്നവരാണ്. സന്തോഷം. അപ്പൊ നമ്മള് ദേവന്മാരെ നിന്ദിക്കണ്ട, അങ്ങനെയല്ല പറഞ്ഞിരുന്നു. പ്രഭുപാദൻ തന്നെ വ്യക്തമായിട്ട് പറയുന്നു, നമ്മള് ദേവന്മാരോട് ആദരവ് പ്രകടിപ്പിക്കണം, അവരെ ബഹുമാനിക്കണം. എന്നാൽ അവര് ഭഗവാനല്ല. ഭഗവാൻ ആരെയുള്ളൂ? കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. അല്ലെ, ഏകല ഈശ്വര കൃഷ്ണ ആരസബുദ്ധി. മറ്റുള്ളവരൊക്കെ സേവകന്മാർ, ഭക്തന്മാരാണ്. ഒരേ ഒരു ഈശ്വരൻ മാത്രമേ ഉള്ളൂ, കൃഷ്ണൻ മാത്രമാണ്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് ഇത് അടുത്ത ക്ലാസ്സിൽ. പുരുഷോത്തമ മാസത്തിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലാം. ഹരേ കൃഷ്ണ. ഡോക്ടർ ശ്രീരഞ്ജനി മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ പഞ്ചദശോധ്യായഃ പുരുഷോത്തമയോഗഃ. ശ്രീഭഗവാനുവാച ഊർധ്വമൂലമധഃ അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്. അഥച്ചോർധ്വം പ്രസൃതാസ്തസ്യ ശാഖാ ഗുണപ്രവൃദ്ധാ വിഷയപ്രവാളാ. അഥച്ച മൂലാന്യനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ന രൂപമസ്യേഹ തതോപലഭ്യതേ നാന്തോ ന ചാദിർന ച സംപ്രതിഷ്ഠാ. അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ. തതഃ പദം തത് പരിമാർഗിതവ്യം യസ്മിൻ ഗതാ ന നിവർത്തന്തി തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ. യതഃ പ്രവൃത്തി പ്രസൃതാ പുരാണി നിർമാനമോഹാജിത സംഘദോഷ അധ്യാത്മനിത്യാ നിവൃത്തകാമാ. ദ്വന്ദ്വൈർമുക്താഃ സുഖദുഃഖസംജ്ഞൈർ ഗച്ഛന്ത്യമൂഢാഃ പദം ന തത്ഭാസയതേ സൂര്യോ ശശാങ്കോ ന പാവകഃ. യദ്ഗത്വാ ന നിവർത്തന്തെ തത്ധാമ പരമം മമ. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ. മനഃഷഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ശരീരം യദവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വരഃ. ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്.
ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനഃഛായം വിഷയാനുപസേവതേ ഉത്ക്രാമന്തം സ്ഥിതം വാപി പുഞ്ചാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷാ യദന്തോ യോഗിനശ്ചൈനം പശ്യന്താത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത ചേതസാം യദാദിത്യഗതം തേജോ ജഗത്ഭാസേതേ അഖിലം യശ്ചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിദ്ധി മാമകം ഗാമാവിശ്യ ച ഭൂതാനി ധാരയാമ്യഹമോജസ പുഷ്ണാമി ച ഔഷധീ സർവം സോമോ ഭൂത്വാ രസാത്മകം അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാനസമോ ഭൂത്വാ പചാമ്യന്യം ചതുർവിധം സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടം മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈർ അഹമേവ വേദ്യം വേദാന്തകൃദ്വേദ വിദേവ ചാഹം ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരച്ഛാക്ഷര ഏവ ച ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്യതേ ഉത്തമ പുരുഷസ്തന്യ പരമാത്മേത്യുദാഹൃത യോ ലോകത്രയമാവിശ്യ വിഭർത്തവ്യമീശ്വര തസ്മാക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമ അതോസ്മി ലോകേ വേദേ ച പ്രഥിത പുരുഷോത്തമ യോ മാമേവമസമ്മൂഢോ ജാനാമി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്തം മയാ നഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യച്ഛ ഭാരത ഓം തത്സദിതി ഹരി ഓം തത്സത് ഇത് ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ പുരുഷോത്തമയോഗോ നാമ പഞ്ചമോധ്യായഃ കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി സർവം നാരായണായേതി സമർപ്പയാമി സർവം ശ്രീ രാധാകൃഷ്ണ പദാരവിന്ദാർപ്പണം ഹരേ കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. सौराष्ट्र सौराष्ट्र की जय, मंगल ठाकुर की जय. राचे प्रसीतम नवनीत चोरम गोपांकनानां चतुर्भुजचोरम अनेक जन्मार्जिता पापचोरम चोराग्रगम्यं पुरुषं नमः. वीरादिगाय हृदयस्य चोरं नवभूतश्यामलकान्तिचोरं पादाश्रितानां च सामस्तचोरं पुरुषं नमामि. अकिञ्चनीकृत्य पादाश्रितं या करोति विश्वं पवियेहयेनाभ्यहो विष्णु चौरयीषु विष्टातुतो जगत्रये यदीयनामाभिहारव्यशेषं गिरिप्रसरणप अभिपावराशि असत्यरूपो ननुचौरयीषु विष्टातुतो वान्मया कदापि. दानं च मानं च तादेन्द्रियाणि
പ്രാണാംശ ഹൃത്വാ മമ സർവമേവ പല്ലായസേ കുത്ര ധൃതോത്യചോര ത്വം ഭക്തിദം നാശി മയാ നിരുദ്ധ വിനാസ്തി ഘോരം യമപാശബന്ധം വിനാസ്തി ഭീമം ഭവ പാശബന്ധം ചിനാസ്തി സർവസ്യ സാമസ്തബന്ധം നൈവത്മനോ ഭക്ത ഹൃദം തു ബന്ധം മന്മാനസേ താമസാരാശി ഘോരേ കാരാഗൃഹേ ദുഃഖമയേ നിബദ്ധ ലാഭസ്വഹേ ചൗരഹാരേ ചിരായ സ്വചൗരദോഷോചിതമേവ ദണ്ഡം കാരാഗൃഹേ വാസ സദാ ഹൃദയേ മദീയേ മദ്ഭക്തിപാശദൃഢബന്ധന നിശ്ചലസ്യൻ ത്വം കൃഷ്ണ ഹേ പ്രളയകോടിശതാന്തരേപി സർവസ്യ ചൗരഹൃദയം നഹി മോചയാമി. രാഷ്ട്രകം की जय, बिल्लमंगल ठाकुर की जय. गोवर्धनाधरं वन्दे गोपालं गोपरूपिणं गोकुलोत्सवमीशानं गोविन्दं गोपिकाप्रियं वन्दे नवघनश्यामं द्विभुजं मुरलीधरं शाम्बरधरं देवं सराधां पुरुषोत्तमं हरे कृष्णा प्रभुजी. ഓക്കെ, സാധാരണ പോലെ തന്നെയാണ് ബ്രേക്കിംഗ് ടൈം. സൂര്യോദയം മുതൽ 6:04 മുതൽ 10:21 വരെ ബ്രേക്കിംഗ് ടൈം ഉണ്ട്. പരമ ഏകാദശി ഒരു പുരുഷോത്തമ മാസത്തിൽ വരുന്ന രണ്ടാമത്തെ ഏകാദശിയാണ്. അതെ, നാളെ കേട്ടോ. 11-ാം തീയതി നാളെ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ താങ്ക് യു പ്രഭുജി. हरे कृष्णा प्रभुजी. थैंक यू प्रभुजी. हरे कृष्णा प्रभुजी. हरे कृष्णा. हरे कृष्णा प्रभुजी. हरे कृष्णा.